ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സഫീസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടാണ്. പ്ലാസ്റ്റിക് വയർ വെച്ച് എങ്ങനെ ചാമ്പയ്ക്ക് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. പിങ്ക് കളറിലുള്ള വയർ 3 പാക്കറ്റ്, ട്രീ സ്റ്റാൻഡ് 1, ലാസ്റ്റ് വേണ്ടത് കുറച്ച് ബീഡ്സ്. ഈ 3 ഐറ്റംസ് മാത്രം മതി. ഇത് നമുക്ക് ടേപ്പ് വെച്ച് അളന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്നേകാൽ മീറ്റർ അടുപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു 1.5 മീറ്റർ 1.5 അളവിനൊക്കെ കട്ട് ചെയ്തെടുത്തത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഞാനിപ്പോ ഒരു 50-60 എണ്ണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ചാമ്പയ്ക്ക എങ്ങനെയാണ് ആദ്യം റെഡിയാക്കുന്നതെന്ന് കാണിച്ചു തരാൻ പോവുകയാണ് അപ്പോൾ ഞാൻ പറഞ്ഞ അളവിന് ഞാനിവിടെ ഒരു 1.5 മീറ്ററിന് കട്ട് ചെയ്തെടുത്ത വയറാണിത്. ഈ നല്ല വശം എടുക്കരുത്, ഈ അകത്ത വശം, അതായത് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന വശം എടുത്ത് ആദ്യം 3 പ്രാവശ്യം ചുറ്റണം. കണ്ടോ, ഒരു 3 ചുറ്റാകുമ്പോൾ നിർത്തിയതിന് ശേഷം നമ്മുടെ ഈ വിരലിൽ നിന്ന് മാറ്റിയെടുക്കണം. ഇതിൻ്റെ അകത്ത വശം തന്നെ പുറത്ത് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിനി കണ്ടിന്യൂസ് ആയിട്ട് ചുറ്റിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആ തുടക്കത്തിൻ്റെ എൻഡാണ് ആദ്യം അത് ലോക്കാവുന്നത്. കണ്ടോ, ഇങ്ങനെ തിരിച്ച് തന്നെ വന്ന് നിൽക്കണം. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ലോക്കായിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് 1 റൗണ്ട് ചുറ്റിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റ് ദേ ഇവിടെ നിൽക്കുവാണ്. ഈ ചുറ്റ് അങ്ങ് ടൈറ്റ് ചെയ്തിട്ട് ഇനി അവിടെ നിന്ന് തന്നെ ഓരോ ചുറ്റിൻ്റെയും പുറത്തായിട്ട് ചുറ്റി ചുറ്റി പോകണം. ഇനി ഇതിനകത്തേക്ക് ഈ വയറ് നമുക്ക് കയറ്റി വിടാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്കിനി ഇത് ബീഡ്സ് ഇട്ട് നിർത്താം. ബീഡ്സ് ഈ വയറൊന്ന് മടക്കണം. മടക്കിയതിന് ശേഷം ബീഡ്സ് ഇങ്ങനെ ടുക്കാം. കണ്ടോ, കറക്റ്റ് ഇതങ്ങ് ടൈറ്റ് ചെയ്തിട്ടാൽ മതി. കറക്റ്റ് ജാമ്പയ്ക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലോട്ട് പോവാം. ഇത് ചുറ്റിയെടുക്കുന്നതിനായി ഞാനിവിടെ കുറച്ച് വയർ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ വയറിൻ്റെ എൻഡിലൊരു കെട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു കെട്ടിടുമ്പോൾ നമുക്ക് അത് കറക്റ്റ് ടൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ രീതിയിൽ ഒരു കെട്ടിട്ട് കൊടുക്കണം. ഇവിടെ ഇനി അത് കെട്ട് ടൈറ്റ് ചെയ്ത് നിർത്താം. അപ്പോൾ ഈ ബാക്കി വരുന്ന പോർഷൻ കട്ട് ചെയ്ത് കളയണ്ട, നമുക്ക് ചുറ്റുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് ചുറ്റിപ്പോയാൽ മതി. ഇനി ഇതിൻ്റെ ലെങ്ത് അനുസരിച്ച് നമുക്ക് ചുറ്റിയെടുക്കാം. ഈ ട്രീ സ്റ്റാൻഡിന്റെ എൻഡ് പുറത്ത് കാണരുത്, കാണാത്ത വിധം അഡ്ജസ്റ്റ് ചെയ്ത് ചുറ്റിയെടുക്കണം. കണ്ടോ, അപ്പോ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും ഷോ പീസായിട്ട് അത് വെക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. അതിനാണ് ഇങ്ങനെ ഈ ലെങ്ത് കൂട്ടിക്കൂട്ടി എടുക്കാനായി പറയുന്ന. ഒരു സെറ്റ് ഒരു സെറ്റായിട്ട് വെച്ച് വെച്ച് പോണം. ഇനി നമുക്ക് ഏതളവില ചാമ്പയ്ക്ക വേണമെങ്കിലും ഇങ്ങനെ വെച്ച് വെച്ച് പോവാം.
നമ്മുടെ കയ്യിൽ നിന്ന് ഈ ചുറ്റ് പോകാതെ നോക്കണം. പോവാണേൽ ഒന്നേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. നമ്മുടെ ട്രീ സ്റ്റാൻഡിന്റെ പകുതി ഭാഗം വരെ വന്നാൽ മതി ഇത്. പിന്നെ നമ്മൾ ബാക്കി ഒയർ മാത്രമായിട്ടാണ് ചുറ്റുന്നത്, നമ്മുടെ ചാമ്പയ്ക്ക് വെക്കേണ്ടതില്ല. ട്രീ സ്റ്റാൻഡിന്റെ ഒരു പകുതി ഭാഗം വരെ വന്നിട്ടുള്ളൂ. എന്റെ കയ്യിലുണ്ടായിരുന്ന ചാമ്പയ്ക്ക് എല്ലാം തീർന്നിട്ടുണ്ട്. പല അളവിലാണ് ചുറ്റിയേക്കുന്നത്, ലെങ്ത് കൂട്ടിയും കുറച്ചും ഇങ്ങനെ. അപ്പൊ ബാക്കി ഭാഗം ഇനി വരുന്നത് നമ്മളിങ്ങനെ ചുറ്റി വന്ന് ലാസ്റ്റ് വരുന്ന ഭാഗം മാത്രമേ ഇവിടെ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരത്തുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചാമ്പയ്ക്കൊന്നും വെക്കേണ്ട, ഇതിങ്ങനെ ഈ ലെവലിന് ഇങ്ങനെ ചുറ്റി പോയാൽ മതി. ചുറ്റി ചുറ്റി ലാസ്റ്റ് എത്താറായി. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഈ തിക്നെസ് കുറഞ്ഞു വരും, കാരണം ഓരോ ചാമ്പയ്ക്കിടയും ഈ വയറ് തീർന്ന് തീർന്ന് വരുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ അകത്തോട്ടാക്കിയതിന് ശേഷം ഇതെല്ലാം ഇനി ഇവിടെ ചേർത്ത് വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എടുത്തതിൽ ഒയർ ഇത്രയും ബാക്കിയുണ്ട്. ഇനി ഇത്രയും ഒയറായാൽ നമുക്കിത് നിന്ന് ചുറ്റി പോകാൻ പാടായിരിക്കും. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പകുതി വെച്ച് ഒയർ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഒയറങ്ങ് ഈ ഭാഗത്തൂടെ അങ്ങനെ ചുറ്റി റൗണ്ട് മൊത്തം ചുറ്റിയെടുത്താൽ മതി. കണ്ടോ, ഒരു രണ്ട് മൂന്ന് ചുറ്റ് ചുറ്റി വേണം ഇപ്പുറത്തെ ഈ കമ്പിയിലോട്ട് എത്തിക്കാൻ. അപ്പോൾ ഈ കമ്പി ഞാനിങ്ങനെ ചുറ്റി വന്നിട്ടുണ്ട്, ഇനി ഇപ്പുറത്തോട്ട് പോവാണേ. ഇതിങ്ങനെ കവർ ചെയ്ത് അങ്ങ് പോയാൽ മതി. ഞാനിപ്പോൾ ഒരു നാലഞ്ച് കെട്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരുക്കി ഇതിനോട് ചേർത്ത് വെച്ച് കൊടുക്കണം. എൻ്റെ അടുത്തപ്പോൾ ലൈറ്റർ ഇല്ല, ഞാൻ തീപ്പെട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, അതിനോട് അങ്ങ് നല്ല ഉരുക്കി ചേർന്നിട്ടുണ്ട്. ഇനി ഇത് ഇളകി വരത്തില്ല. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലൊരു ബീഡ് വെച്ച് കൊടുക്കാം. അതായത് ഇത് വെക്കുന്നത് ആ എൻഡൊന്ന് കാണാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.